നമസ്കാരം, TK മീഡിയയിലേക്ക് സ്വാഗതം. മഴക്കാലം നമ്മിലേക്ക് വന്നെടുക്കുകയാണ്. ഇതോടൊപ്പം മഴക്കാല രോഗങ്ങളും നമ്മിലേക്ക് പടർന്നു പിടിക്കാൻ സാധ്യതകൾ ഏറെയാണ്. മഴക്കാല രോഗങ്ങളെ നമുക്ക് എങ്ങനെ ചെറുത്തു തോൽപ്പിക്കാം എന്നതിനെക്കുറിച്ച് വാഴക്കാട് FHSലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബൈജു നിങ്ങളോട് വിശദമായിക്കൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. മുഴുവനായും വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. നമസ്കാരം, ഞാൻ ഡോക്ടർ ബൈജു, വാഴക്കാട് FHSലെ മെഡിക്കൽ ഓഫീസറാണ്. മഴക്കാലം വന്നതോടെ കൊതുകുടെ സാന്ദ്രത ഭയങ്കരമായിട്ട് കൂടി. ഇപ്പോൾ പ്രധാനമായിട്ട് കഴിഞ്ഞ 2016-17 വർഷങ്ങളിലൊക്കെ നമുക്ക് നന്നായിട്ട് ഡെങ്കിപ്പനി ഉണ്ടായിരുന്നു. അതിനുശേഷം 2018 കുറഞ്ഞ് 19 കുറഞ്ഞു വന്നു. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് വീണ്ടും ഡെങ്കിപ്പനി നമ്മുടെ വാഴക്കാട് പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഏറ്റവും പ്രധാനം കൊതുക് നിയന്ത്രണമാണ്. കൊതുക് നമ്മുടെ ഡെങ്കിപ്പനി ഉണ്ടാക്കുന്നത് ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട ഒരു കൊതുകാണ് ഉണ്ടാക്കുന്നത്. നമുക്കതിനെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതെന്താ വെച്ചാൽ അത് പകൽ സമയങ്ങളിൽ കടിക്കുന്ന കൊതുകാണത്. മാത്രമല്ല അതിൻ്റെ കളറ് നമ്മൾ ടൈഗർ കൊതുക് എന്നൊക്കെ പറയും. കറുത്ത കൊതുകിൻ്റെ മുകളിൽ വൈറ്റ് ബാൻസ് പോലെ ഉണ്ടാവും. അത് അധികം വലിപ്പമൊന്നുമില്ലാത്ത കൊതുക്. ഇതാണ് ഈ ഡെങ്കുപ്പനി പടർത്തുന്ന പ്രധാന കൊതുക്. അത് ഈ ഫ്രഷ് വാട്ടറിലാണ് അധികം അത് താമസിക്കുക. അപ്പോൾ നമ്മുടെ ഇതെങ്ങനെ തടയാം എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. കൊതുക് നിയന്ത്രണമാണ് ആദ്യത്തെ കാര്യം. അപ്പം നമ്മളെന്ത് ചെയ്യണം? ഒന്ന്, നമ്മുടെ വീടിന് പരിസരത്തും കൊതുക് തങ്ങി നിൽക്കാനും വളരാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. അതിന് നമ്മളിപ്പോൾ ഒരു നിർവചനം തന്നെ പറയും, ഡ്രൈ ഡേ ആചരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ വീടും പരിസരവും കൊതുക് വളരാൻ വെള്ളം കിട്ടുന്ന ഒരു കണ്ടെയ്നേഴ്സും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ എല്ലാ കൊതുക് വെള്ളം നിൽക്കുന്ന സാധനങ്ങളും നമ്മൾ എടുത്ത് മാറ്റിയിട്ട് വെള്ളം നനയാത്ത ഒരു ഭാഗത്തേക്ക് മാറ്റിയിടുക. അതോടനുബന്ധിച്ച് നമ്മുടെ ഈഡിസ് കൊതുക് പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത നമ്മുടെ വീടിനകത്ത് തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ ട്രേയിൽ സാധാരണ വെള്ളം ഉണ്ടായിരിക്കും. ഈ വെള്ളം ആരും കൃത്യമായിട്ട് കളയാറില്ല. പഴയ ഫ്രിഡ്ജിലൊക്കെ അധികം അങ്ങനെ തന്നെ നിൽക്കും. പുതിയ ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതൊരു ചൂടായിട്ട് പോകുന്ന സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷേ പഴയ ഫ്രിഡ്ജിൽ അധികം ഇങ്ങനെയൊരു സംവിധാനം, അപ്പോൾ ആരും അത് ശ്രദ്ധിക്കപ്പെടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കുള്ള അപകടകരമായി ഈ കൊതു വളരുന്നുണ്ടെന്ന് ആരും അറിയുന്നില്ല. അപ്പോൾ എല്ലാ ആളുകളും ഉടനെ തന്നെ നമ്മുടെ വീടിനുള്ളിലുള്ള ഫ്രിഡ്ജിൻ്റെ ബാക്കിലുള്ള ട്രേയിൽ വെള്ളം ഉണ്ടോയെന്ന് ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ, ഉണ്ടെങ്കിൽ അത് എടുത്ത് കളയാം. നമ്മൾ ഉപയോഗിക്കാത്ത ബാത്റൂമുകൾ, ഈ ബാത്റൂമിൻ്റെ ക്ലോസറ്റിൽ വെള്ളം ഉണ്ടായിരിക്കും. ഈ വെള്ളമാണ് വേറൊരു പ്രധാന സോഴ്സ്. നമ്മളെന്ത് ചെയ്യേണ്ടത്? ഇപ്പോൾ ക്ലോസറ്റിലെ എല്ലാ വെള്ളം നമ്മൾ ശരിക്കും ഒഴുക്കി കളഞ്ഞുകൊണ്ടിരിക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം അത് വാഷ് ഔട്ട് ചെയ്യുന്ന സംവിധാനം ഒരു കാര്യം കൂടി ചെയ്തു കഴിഞ്ഞാൽ അകത്ത് നിൽക്കുന്ന കൊതുക് ഇല്ലാതാവുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ അടച്ചിടാൻ പറ്റുന്നതാണെങ്കിൽ അത് കൊതുക് കയറാത്ത രീതിയിൽ അടച്ചിട്ട് വയ്ക്കാം. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടിനും ചുറ്റുപാടത്തും കൊതുക് വളരുന്നൊരു സാഹചര്യം ഇല്ലാതെ ഉറപ്പുവരുത്താം. പിന്നെ രണ്ടാമതൊരു കാര്യം, നമ്മുടെ താമസിക്കുന്ന തൊട്ടടുത്ത് പല സ്ഥലങ്ങളിലും റബ്ബർ തോട്ടങ്ങളുണ്ട്. ഇതിൽ പാലെടുക്കാൻ വേണ്ടിയിട്ട് ചിരട്ട വെച്ചിട്ടുണ്ടായിരിക്കും. ഈ ചിരട്ട സാധാരണഗതിയിൽ റബ്ബറിന് വില കുറയുന്ന സമയത്ത് ആരും വെട്ടുമൊന്നുമില്ല. ആ സമയത്ത് ചിരട്ട അതിൽ മലർന്ന് കിടക്കും. മഴ പെയ്യുന്നതോടനുബന്ധിച്ച് വെള്ളം നിറയും. ഈ വെള്ളത്തിലാണ് രണ്ടാമത് കൊതുക് വരുന്ന പ്രധാനപ്പെട്ട ഒരിടം. അതും എല്ലാ ആളുകളും നമ്മൾ സ്വന്തം തന്നെ നമ്മുടെ വീടിന് പരിസരത്തുള്ളവർ നമ്മളതിനെ നീക്കം ചെയ്യുക. ദൂരെയുള്ള അതിൻ്റെ ഉടമസ്ഥർക്ക് അത് നീക്കം ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറൊന്നത് നമ്മുടെ കമുങ്ങിൻ തോട്ടമാണ്. കമുങ്ങും തോട്ടത്തിൽ പണ്ടൊക്കെ നമ്മൾ ഈ പാളയും കൂമ്പാളൊക്കെ ഇങ്ങനെ പശുക്കളൊക്കെ ഉള്ളത് അതിന് ഭക്ഷണമായിട്ട് കൊടുക്കരുത്. ഇപ്പോൾ അതൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ പാള വീണ് കിടന്നു കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് ചീഞ്ഞു പോകുക. അതുവരെ കൂമ്പാള ഇതെല്ലാത്തിലും വെള്ളം നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ കാണുന്നത്. ഈ സ്ഥലങ്ങളൊക്കെയാണ് കൊതുകിൻ്റെ പ്രധാന ഉറവിടങ്ങൾ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഇല്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെങ്കുപ്പനി എന്ന് പറഞ്ഞ സാധനം നമ്മളെ പ്രദേശത്ത് ഉണ്ടാകുന്ന സാധ്യത ഒഴിവായി കിട്ടും. അതിനുവേണ്ടി നമ്മൾ ദ്രുതഗതിയിൽ ഗ്രാമപഞ്ചായത്ത് ഈ ജൂൺ മൺസൂൺ തുടക്കത്തിൽ തന്നെ എല്ലാ ആക്ടിവിറ്റീസും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ മാസ്സായിട്ട് ക്യാമ്പയിനായിട്ട് ഓടകൾ ക്ലീൻ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഈ തോട്ടങ്ങളിലുള്ള ഡ്രൈ ഡേ കാര്യക്ഷമമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഡെങ്കിപ്പനി വന്നാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാകുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. സാധാരണ എല്ലാ പനികൾക്കും ഉള്ളതുപോലെ തന്നെ നല്ല പനി ഉണ്ടായിരിക്കും, ശക്തമായ തലവേദന ഉണ്ടായിരിക്കും, ബോഡി പെയിൻ. പക്ഷേ ഇപ്പം കാണുന്ന എല്ലാ പനികൾക്കും ഏകദേശം ഒരേ ലക്ഷണമാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ഡെങ്കിപ്പനിയാണോ അല്ലെങ്കിൽ കോവിഡ് ആണോ അല്ലെങ്കിൽ വേറെ എലിപ്പനിയാണോ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, ഏത് പനി വന്നാലും ഉടനെ ഒരു ഡോക്ടറുടെ സഹായം തേടണം. എന്നിട്ട്
ഡെങ്കിപ്പനിയാണോ അല്ലെങ്കിൽ കോവിഡാണോ നേരത്തെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് കൃത്യമായി ചികിത്സ എടുക്കണം. നമ്മൾ ആളുകൾക്കൊരു ഒരു പ്രവണതയുണ്ട്, മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് 1-2 പാരസെറ്റമോൾ കുറച്ച് ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് പനി മാറ്റി. ഈ ഒരു പ്രവണത ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ലതല്ല. അത് നമ്മുടെ അപകടം വരുത്തുന്നതാണെന്ന് എല്ലാവരും അറിയിക്കുക. കാരണം സാധാരണ ഒരു ഡെങ്കിപ്പനിയെ സംബന്ധിച്ച് നമുക്ക് ഒരു 3 ഘട്ടങ്ങളായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരിക. ആദ്യത്തെ ഒരു 3 ദിവസം നമുക്ക് നല്ല പനിയും ബോഡി പെയിനൊക്കെ ഉണ്ടാകും. പിന്നീട് അതിങ്ങനെ കുറഞ്ഞു വരും. പക്ഷെ അത് അസുഖം മാറി എന്നുള്ള ആരും ധരിക്കരുത്. അതായത് ഈ പനി കുറഞ്ഞു വരുന്നതോടനുബന്ധിച്ച് ഇതിൻ്റെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ നമ്പർ കുറഞ്ഞു വരും. അത് നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ബ്ലീഡിങ് ഉണ്ടാക്കും. തലച്ചോറിനകത്തോ ഹൃദയത്തിനോ കരളിനകത്തോ എവിടെ വേണമെങ്കിലും ബ്ലീഡിങ് ഉണ്ടാക്കുക. അതാണ് അപകടം വരുത്തുന്ന ഒരു കാര്യം. രണ്ടാമത് വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ പ്രഷർ വളരെയധികം താഴ്ന്നു പോയിട്ട് ഡെങ്കു ഷോക്ക് എന്നുള്ളൊരവസ്ഥ വരും. അത് രണ്ടും മരണത്തിന് കാരണം. പിന്നീട് ഒരു 7ാമത്തെ ദിവസം മുതലാണ് നമ്മൾ റിക്കവറി സ്റ്റേജാണ്. അതിനുശേഷം നമ്മൾ നോർമൽ സ്റ്റേജിലേക്ക് ഇങ്ങനെ പതുക്കെ നോർമൽ 10 ദിവസം ആകുമ്പോഴേക്കും നമ്മൾ നോർമൽ സ്റ്റേജിലെത്തി നമ്മൾ അസുഖം ഭേദമായി എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് ഒരു 3 ദിവസം കഴിഞ്ഞ് പനി കുറഞ്ഞു കഴിഞ്ഞാൽ അസുഖം മാറി എന്നുള്ള ധാരണ ആരും വെച്ച് പോകുന്നത്. അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഡെങ്കിപ്പനിയാണ്, നേരത്തെ ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കണം. അതിന് ടെസ്റ്റുകൾ ചെയ്ത് അതിന് നമുക്ക് ലാബ് ടെസ്റ്റുകളുണ്ട്. പനി വന്ന ഒരു 3-ാം ദിവസം നമ്മൾ NS1 ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്യും. ആൻറ്റിജൻ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ നമ്മളൊരു ഡെങ്കിപ്പനി സംശയിക്കും. അത് ഉറപ്പ് വരുത്താനായിട്ടില്ല. ഉറപ്പ് വരുത്തണമെങ്കിൽ നമ്മൾ IgM ടെസ്റ്റ് അതേപോലെ തന്നെ ELISA ടെസ്റ്റ് ചെയ്താൽ അത് കൺഫേം ഡെങ്കു നമ്മൾ പറയുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളത്, പനി വന്നു കഴിഞ്ഞാൽ കൃത്യമായി ഡോക്ടറിൻ്റെ സേവനം തേടണം. പിന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കണം. പനി 2 ദിവസം മാറി വരിച്ചാൽ അസുഖം മാറി എന്നാരും ധരിക്കരുത്. കൃത്യമായിട്ടുള്ള ഡോക്ടറിൻ്റെ അസുഖം ഫ്രീ എന്ന് പറയുന്നവരെ കൃത്യമായിട്ട് സൂക്ഷിക്കണം. ഇനി രണ്ടാമത് ഈ മഴക്കാലത്ത് പറയാനുള്ള ഒരു അസുഖം വെച്ചാൽ എലിപ്പനിയാണ്. എലിപ്പനി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മോർട്ടാലിറ്റി ഉള്ള അസുഖമാണ്. അതായത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി ചികിത്സിച്ചില്ലെങ്കിൽ 80% മരണനിരക്ക് കൂടുതൽ അസുഖമാണ് എലിപ്പനി. എലിപ്പനി പ്രധാനമായിട്ട് വരുന്നത് നമ്മുടെ എലിയുടെ മൂത്രത്തിലുള്ള ഒരു ബാക്ടീരിയയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് സാധാരണഗതിയിൽ വെള്ളത്തിലൂടെയാണ് പകരുക. അപ്പോൾ പ്രധാനമായിട്ട് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ ഓടകളെല്ലാം കുത്തി ഒലിച്ച് നമ്മൾ പറമ്പിലേക്കും പാടത്തിലേക്കൊക്കെ വരും. അപ്പോൾ അവിടെ നമ്മൾ കൃഷിപ്പണിയും മറ്റു കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക്, പിന്നെ അതേമാതിരി തന്നെ നമ്മുടെ ഈ പശുവിനെ വളർത്തുന്ന ആളുകൾക്ക്, മുയൽ വളർത്തുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ഈ ഇതിലെല്ലാം എലിപ്പനിയുടെ ഈ രോഗമാണ് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഈ മഴക്കാലം വരുന്നതോടനുബന്ധിച്ച് കാലിലൊക്കെ മുറിവ് കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ ഈ ചളിവെള്ളത്തിലും ഇതേമാതിരിയുള്ള ജോലികൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്ന്, അവർ കാലിലേക്ക് രോഗാണുക്കൾ കയറാതിരിക്കാനുള്ള ഗംബൂട്ട് ധരിക്കാം, വലിയ ബൂട്ടും ധരിക്കാം. അത് അങ്ങനെയുള്ളതായി അല്ലെങ്കിൽ ഗ്ലൗസ്, കയ്യിലൊക്കെ മുറിവുള്ള ഗ്ലൗസ് ധരിക്കുക. ഇത് ഉപയോഗിച്ച് നമ്മൾ ജോലികൾ ചെയ്യാൻ പാടും. ഈ മുറിവിലൂടെയാണ് രോഗാണു ശരീരത്തിൽ കയറുകയും ഇതിൻ്റെ രോഗലക്ഷണം ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശക്തമായ പനി, ശരീരത്തിൽ ബോഡി പെയിൻ ഉണ്ടായിരിക്കും, കാലിന് മസിലുകൾ വേദന ഉണ്ടായിരിക്കും, കണ്ണിനുള്ളിൽ വേദന ഉണ്ടായിരിക്കും, കണ്ണിന് ചുവപ്പ് കളർ വരിക. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ലക്ഷണങ്ങളായിട്ട് കാണുക. പിന്നെ ലാബിലുള്ള ഫൈൻഡിങ്സാണ്, നമ്മൾ രക്തപരിശോധനയിലൂടെയൊക്കെയാണ് ഇത് എലിപ്പനിയാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ അത് എങ്ങനെ തടയാന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സമയങ്ങളിൽ പാടത്തും പറമ്പിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മൾ എലിപ്പനി വരാതിരിക്കാൻ വേണ്ടി പ്രതിരോധ ഗുളികകൾ കൊടുക്കുന്നുണ്ട്. ഡോക്സിസൈക്ലിൻ എന്നുള്ള ഒരു ഗുളിക. ഈ ഡോക്സിസൈക്ലിൻ ഗുളിക 100 മില്ലിഗ്രാമിൻ്റെ ഗുളിക 2 ഗുളിക ഒരുമിച്ച് കഴിക്കാം, ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ ആളുകൾക്ക് എലിപ്പനി വരാം, പക്ഷെ വന്നാലും അത് അപകടത്തിലേക്ക് പോവില്ല. ആളെ പെട്ടെന്ന് നമുക്ക് ചികിത്സ ഭേദമാക്കാൻ പറ്റും. ഇതിൻ്റെ ഇത് പ്രൊഫൈലാക്റ്റിക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ പാടത്തിലൊക്കെ നിരന്തരമായിട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, ഒരാഴ്ചയിലോ 2 ആഴ്ചയിൽ കൂടുതൽ ആൾ ജോലി ചെയ്യുന്നതാണെങ്കിൽ അവർ എല്ലാ ആഴ്ചകളിലും 2 ടാബ്ലറ്റ്സ് വീതം കഴിക്കുക. പിന്നീട് 7 ആഴ്ച കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് വീണ്ടും കഴിക്കുക. തുടർച്ചയായി 2-3-4 മാസം തുടർച്ചയായിട്ടൊക്കെ ഇതേമാതിരി പാടത്തും പറമ്പിൽ ഈ സമയത്ത് ജോലി ചെയ്യുന്നവരോട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഡോക്സിസൈക്ലിനും അതേമാതിരി തന്നെ പ്രതിരോധ മാർഗ്ഗങ്ങൾ കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ അസുഖങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നമുക്ക് തടയാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ ശ്രവിക്കുന്ന ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊണ്ട് കാര്യങ്ങൾ ചെയ്ത് അസുഖങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.